ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ബജ്ജി റെസിപ്പിയാണ്. ഈ ബജ്ജി നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് ക്യാരറ്റ് ഉപയോഗിച്ചിട്ടാണ്. കണ്ടോ, നല്ല സ്വീറ്റും അതുപോലെ തന്നെ നല്ല എരിയുള്ള ഈ ക്യാരറ്റ് ബജ്ജി എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ ഞാനെടുത്തിരിക്കുന്നത് രണ്ട് ക്യാരറ്റുകളാണ്. അപ്പോൾ അധികം വണ്ണമൊന്നുമില്ലാത്ത നീളമുള്ള ക്യാരറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കിതിനുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കണം. ആദ്യം തന്നെ ഇതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ആദ്യം കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ 4 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കടലമാവ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് കോൺഫ്ലോർ ആണ്. കാരണം നമ്മുടെ ബജ്ജി നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടണ്ടേ. അതിനായിട്ട് ഞാൻ ഏകദേശം 2 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, സോറി 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനു മുമ്പ് കുറച്ച് സോഡാ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല പഫി ആയിട്ട് കിട്ടാനായിട്ടാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിനെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് പൊടികളും കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചെറിയ കട്ടകളൊക്കെ ഉണ്ട്, അതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉടച്ച് എടുക്കണം. അത് കഴിഞ്ഞ് ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് മുളക് പൊടി നമുക്ക് ചേർക്കണം. ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ടിട്ടില്ല, 1 ടീസ്പൂൺ ഫുള്ളായിട്ടിട്ടില്ല, കുറച്ച് മാറ്റി വെച്ചു. അപ്പോൾ 1 ടീസ്പൂൺ ഇട്ടാലും അധികം എരിവില്ല. ഞാൻ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ടാണ്. കുറച്ച് കായപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്, നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് നമുക്ക്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് സാധാരണ ബജ്ജിയുടെ ആ ഒരു ബാറ്റർ തന്നെയാണ്. ഇനി കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊരു തിക്കായിട്ടുള്ള ബാറ്ററാക്കി എടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ബജ്ജിക്കുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ ക്യാരറ്റ് ഒന്ന് റെഡിയാക്കി എടുത്താലോ. ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് ക്യാരറ്റ് എടുക്കാം. അപ്പോൾ ഞാനിവിടെ ക്യാരറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഷേപ്പിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതായത് ക്രോസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് ചെറിയ സ്ലൈസസ് ആക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് ഉപ്പും മുളക് പൊടിയും കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാരറ്റൊക്കെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. കാരണം ക്യാരറ്റ് നമ്മൾ നേരിട്ട് ബജ്ജിയാക്കി എടുക്കുമ്പോൾ ചിലപ്പോൾ വെന്ത് കിട്ടില്ല. അതുകൊണ്ട് ഞാനൊരു ദോശക്കല്ല് ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇത് വെച്ച് കൊടുത്തിരിക്കുകയാണ്. എണ്ണയൊന്നും പുരട്ടിയിട്ടൊന്നും ഇല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തേ ഉള്ളൂ. അതിന് മുകളിലേക്ക് ഞാൻ ഈ മുളക് പൊടിയും ഉപ്പും കൂടി മിക്സ് ചെയ്ത ആ ഒരു മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു തരത്തിൽ ഇത് തിരിച്ചിട്ട് മറിച്ചിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ ആയി കിട്ടും. ഒന്ന് സോഫ്റ്റ് ആകും നമ്മുടെ ക്യാരറ്റ്, ഒന്ന് സോഫ്റ്റായി കിട്ടും നമുക്ക്. ഇനി നമുക്കിതിനെ ബജ്ജിയായി വറുത്തെടുക്കാം. അപ്പോൾ എണ്ണയൊക്കെ ഇവിടെ ചൂടായിട്ടുണ്ട്. ഞാനിവിടെ ബാറ്ററിൽ മുക്കിയിട്ട് സാധാരണ നമ്മൾ ബജ്ജിയൊക്കെ വറുത്തെടുക്കുന്ന അതേ പ്രോസസ്സ് തന്നെ ദേ ഇതുപോലെ മുക്കി അങ്ങോട്ട് വറുത്തെടുക്കുക. അത്രേ ഉള്ളൂ പരിപാടി. നമ്മുടെ ക്യാരറ്റ് ബജ്ജി റെഡി ആയി കഴിഞ്ഞു. ദേ കുട്ടികളൊക്കെ നല്ല ഇഷ്ടത്തോടെ എന്തായാലും കഴിച്ചോളും, അത്രയ്ക്ക് ടേസ്റ്റിയാണിത്. ഇതിന് നമ്മൾ കഴിച്ചു തുടങ്ങുമ്പോൾ ഒരു എരിവും, കഴിച്ച് അകത്തേക്കൊക്കെ എത്തുമ്പോൾ നല്ലൊരു മധുരമായിരിക്കും. ഇതേ കണ്ടോ, നല്ല സോഫ്റ്റായി വെന്തിട്ടുണ്ട്, ഒട്ടും പൊട്ടിയൊന്നും പോയിട്ടില്ല. നമ്മളിങ്ങനെ വാട്ടിയെടുക്കുമ്പോൾ അതുകൊണ്ട് ഒരു ഇതുള്ളത്, കാരണം നമുക്ക് കുറേ നേരം എണ്ണയിലിട്ട് വേവിക്കേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് നിങ്ങൾ ഫ്രണ്ട്സുമായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. താങ്ക് യു, ബൈ.